നല്ല ചെറിയ ഉള്ളി എടുത്ത് ഒരു 4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞു, നല്ല 2 പച്ചമുളക് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു, അതിൽ ഉപ്പിട്ടിട്ടൊന്ന് വിരവി, അതിലേക്ക് ഒരു ഉള്ള തേങ്ങാപ്പീര ഇട്ട്, പിന്നെ കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ട് ഇത് വാരി ഒരു ഗ്ലാസ്സിനകത്തിട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ലേശം പാല് ഒഴിച്ച് അടിച്ച് പതപ്പിച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മുട്ട പൊരിക്കുമ്പോൾ ഒരു വാസന വരും. അപ്പൊ അതല്ലേ ഓംലെറ്റ്. അങ്ങനെയും ഓംലെറ്റ് ഉണ്ടാക്കാം. നല്ല ചെറിയ ഉള്ളി എടുത്ത് ഒരു 4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞു, നല്ല 2 പച്ചമുളക് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു, അതിൽ ഉപ്പിട്ടിട്ടൊന്ന് വിരവി, അതിലേക്ക് ഒരു ഉള്ള തേങ്ങാപ്പീര ഇട്ട്, പിന്നെ കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ട് ഇത് വാരി ഒരു ഗ്ലാസ്സിനകത്തിട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ലേശം പാല് ഒഴിച്ച് അടിച്ച് പതപ്പിച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മുട്ട പൊരിക്കുമ്പോൾ ഒരു വാസന വരും. അപ്പൊ അതല്ലേ ഓംലെറ്റ്. അങ്ങനെയും ഓംലെറ്റ് ഉണ്ടാക്കാം.